ഇന്നത്തെ മനുഷ്യരുടെ അവസ്ഥ കണ്ടിട്ട് കഷ്ടം തോന്നും. വലിയ 5-6 കെട്ട് പുസ്തകങ്ങളാണ്, പ്രാർത്ഥനാ പുസ്തകങ്ങൾ. ഏത് ചൊല്ലും ഒരു മനസ്സമാധാനം ഇല്ല. ആ പ്രാർത്ഥന, ഈ പ്രാർത്ഥന, ഈ പ്രാർത്ഥന, ആ പ്രാർത്ഥന. മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ ഉറങ്ങാനൊക്കെ സമയം വേണ്ട. ഇതെല്ലാം കൂടെ എപ്പോൾ ചൊല്ലാനാണ്? എപ്പോൾ ചൊല്ലാം? എനിക്ക് മനസ്സിലാവുന്നില്ല അത്. ഇതെല്ലാം കൂടെ ചൊല്ലണമെങ്കിൽ മനുഷ്യന് 24 മണിക്കൂർ പോരാ. അപ്പൊ അവന് ജോലി ചെയ്യണ്ടേ, ആഹാരം കഴിക്കണ്ടേ, ഉറങ്ങണ്ടേ, വലിയ വേറെ മലമറിക്കാനൊന്നും പോകണ്ട. ചെയ്യാൻ പറഞ്ഞൊക്കെ ചെയ്താൽ മതി. അല്ലാതെ അവനുണ്ടായ വെളിപാട്, അവക്കുണ്ടായ വെളിപാട്, അപ്പുറത്തവനുണ്ടായ വെളിപാട് ഒന്നും ചെയ്യണ്ടെന്ന് കർത്താവ് ചെയ്യാൻ പറഞ്ഞ് ചെയ്താൽ മതി. വെറുതെ ജന്മം പഴക്കി കളയരുത്. ഔദ്യോഗിക സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥന, പ്രഭാത നമസ്കാരം, ഉച്ച പ്രാർത്ഥന ഒക്കെ ഷോർട്ടാണ്, കുറച്ച് സമയം എടുക്കൂ. വൈകുന്നേരത്തെ പ്രാർത്ഥന, ബൈബിൾ വായന, വിശുദ്ധ കുർബാന, ഇഷ്ടം പോലെ സമയം നിനക്ക് ജോലി ചെയ്യാനും വായിക്കാനും പണിയെടുക്കാനും കിട്ടും. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ, അത് ചെയ്യും. അതിന് പോകത്തില്ല. വെളിപാട് അനുസരിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് നടക്കാം. ഈശോ എന്ത് ചെയ്യാൻ പറഞ്ഞു, സഭ എന്ത് ചെയ്യാൻ പറഞ്ഞു, അത് ചെയ്താൽ മതി.